വെള്ളത്തിന്മീതെ പരിവർത്തിച്ച ദൈവത്തിൻ ആത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. പ്രിയമുള്ളവരെ, ആ നിമിഷം തന്നെ രക്ഷയ്ക്ക് വേണ്ടി തന്റെ പ്രിയപുത്രൻ നൊന്തുനീറുന്ന സഹോദരങ്ങളുടെ വേദനയെ കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. മിനിസ്ട്രിയിലെ പരിശുദ്ധാത്മാ അഭിഷേകം നടക്കുകയായിരുന്നു. അതിൽ ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പം അവരോടൊക്കെ നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് ചോദിച്ചറിയാം. നല്ല ധ്യാനമായിരുന്നു. ഇന്നൊരു ദിവസം ഞാൻ വന്നുള്ളൂ. പക്ഷേ ധ്യാനം കേട്ട് നല്ല ഉണർവുണ്ടായി. പരിശുദ്ധാത്മാവിൻ്റെ ഉറവ് കിട്ടി. എല്ലാം നല്ലതായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. പരിശുദ്ധാത്മാവിൻ്റെ നല്ല അഭിഷേകമായിരുന്നു. അഭിഷേകമുള്ള നല്ല ഇതായിരുന്നു, ധ്യാനമായിരുന്നു. നമുക്കിവിടെ വളരെ റയറേ കിട്ടത്തുള്ളൂ. അത് കിട്ടിയത് വളരെ നന്നായി. അത് എല്ലാവർക്കും ആത്മീയമായിട്ടുള്ള ഉണർവിനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ വർഷവും ഉണ്ട്. നല്ല നമുക്ക് ഫ്രീക്വൻ്റ് അത് റിപ്പീറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ സജഷൻ. ധ്യാനം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. 2 ദിവസം കൂടിയുള്ളെങ്കിലും നല്ലതായിട്ട് നല്ലൊരു ആത്മവിശ്വാസം, നല്ലൊരു എക്സ്പീരിയൻസ്. എനിക്ക് ആക്ച്വലി ധ്യാനമൊക്കെ വളരെ ഇഷ്ടമാണ്. ഇത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ എല്ലാവരും ഇതുപോലുള്ള വാർഷിക ധ്യാനങ്ങൾ കൂടുതൽ കൂടണം. ഇപ്പം പരിശുദ്ധാത്മാവിൻ്റെ ആരോഗ്യം നമുക്ക് കൂടുതൽ കിട്ടും. ഇത് നല്ല ഒന്നാന്തരം ധ്യാനമായിരുന്നു. എല്ലാവരും വളരെ ഇഷ്ടപ്പെട്ടു. ഇനി മേലിൽ സംഭവിക്കട്ടെ വിഷയം. We're standing here after the retreat of Queen Mary Ministry. Now let's go and ask the people what they were feeling throughout the retreat. നല്ല ധ്യാനമാണ്. അച്ഛൻ്റെ പ്രത്യേകിച്ച് നല്ല ധ്യാനമായിരുന്നു. എന്തെങ്കിലും ഫാമിലി ലൈഫിനെ കുറിച്ച് ഒത്തിരി ഡൊമിനിക്കങ്ങൾ ഒത്തിരി ചെയ്തു. ധ്യാനത്തെ 3 ദിവസം കൂടിയായിരുന്നു. വളരെ ദൈവാത്മികവും വളരെ മൂർച്ചയേറിയ ദൈവ സന്ദേശങ്ങളാണ് മനസ്സിനെ പതിക്കുന്ന രീതിയിലുള്ള വളരെ ആധ്യാത്മികമായ സന്ദേശങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ തുടർന്നുള്ള ഈ ധ്യാനം ഈ ക്വീൻ മേരി ടീമിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുക, പ്രാർത്ഥിക്കുക. വചനം എന്ന് പറയുമ്പോഴത്തേക്കും വചനം ഞങ്ങൾ ശ്രമിക്കുമ്പോൾ അത് ഏത് രീതിയിൽ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തക്ക രീതിയിൽ ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും. നമ്മുടെ നോയമ്പ് കാലത്ത് നമ്മുടെ ഇടവഴിക്ക് ഒരു പുതിയ ഉണർവ് കൊടുക്കാൻ കഴിഞ്ഞു. ദൈവത്തിൻ ആത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വെള്ളത്തിന്മീതെ പരിവർത്തിച്ച ദൈവത്തിൻ ആത്മാവേ, പരിശുദ്ധാത്മാ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. 2 തിമോത്തി അധ്യായം 1, 6, 7 തിരുവചനങ്ങൾ. എൻ്റെ കൈവെപ്പിലൂടെ നിങ്ങൾക്ക് ലഭിച്ച ദൈവീക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളെ അനുസ്മരിപ്പിക്കുന്നു. എന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നിങ്ങൾക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ് ദൈവം നിങ്ങൾക്ക് നൽകിയത്. പരിശുദ്ധാത്മാവ് ശക്തിയുടെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവ് ആത്മനിയന്ത്രണത്തിൻ്റെ ആത്മാവാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ എപ്പിസോഡുകളിൽ ശക്തിയുടെ ആത്മാവിനെക്കുറിച്ച് നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയുമായിരുന്നു. നാം ഈ സമയം സ്നേഹം തന്നെയായ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയുമാണ്. പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലമാണല്ലോ സ്നേഹം. എല്ലാ ഫലങ്ങളുടെയും അടിസ്ഥാന ഘടകം സ്നേഹമാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അധ്യായം 5, 5-ാം തിരുവചനത്തിലൂടെ ദൈവവചനം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെടുന്നു. പരിശുദ്ധാത്മാവിലൂടെയാണ് ദൈവത്തിൻ്റെ സ്നേഹം
നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകി ഇറങ്ങി വരുന്നത്. എന്തിനു വേണ്ടി? ദൈവത്തെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കുവാനും നമ്മൾ കാണപ്പെടുന്ന സഹോദരങ്ങളെ നിസ്വാർത്ഥമായി സ്നേഹിക്കുവാനുമുള്ള സ്നേഹത്തിൻ്റെ അഭിഷേകം പരിശുദ്ധാത്മാവിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. കർത്താവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന അതുതന്നെയാണല്ലോ, ദൈവത്തെ സ്നേഹിക്കുക, നിന്റെ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കുക. അതെ, കാണപ്പെടുന്ന സഹോദരനെ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കുവാനായിട്ട് നമ്മെ പ്രാപ്തരാക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ദൈവത്തെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ നമ്മെ സ്നേഹിക്കുവാനായിട്ട് പ്രാപ്തരാക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. എന്താണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത? പരിശുദ്ധാത്മാവിലൂടെ ഒഴുകി വരുന്ന സ്നേഹത്തിൻ്റെ പ്രത്യേകത വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ 3-ാം അധ്യായം 16-ാം തിരുവചനത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യരക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത ഈ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകത ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യരക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത ഈ തിരുവചനത്തിലൂടെ അടിവരയിട്ട് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. തൻ്റെ ഏകപുത്രനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത നൽകുന്ന സ്നേഹമാണ്, കൊടുക്കുന്ന സ്നേഹമാണ്, നൽകുന്ന സ്നേഹമാണ്, കൊടുക്കുന്ന സ്നേഹമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ നാളുകളിലേക്ക് നാം കടന്നു വരുമ്പോൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ദൈവം ആദത്തെ സൃഷ്ടിച്ചു പർദീസായിലാക്കി. അവനെല്ലാ സൗഭാഗ്യവും ദൈവം അവന് പ്രദാനം ചെയ്തു. പക്ഷെ ദൈവം അവന് നോക്കിയപ്പോൾ ഇത്രയെല്ലാം സൗഭാഗ്യം കൊടുത്തിട്ടും പർദീസായിലായി ആയിക്കിട്ടും ആദത്തിൻ്റെ മുഖം മ്ലാനവതമായിട്ടിരിക്കുന്ന കണ്ടു. അപ്പോൾ എന്തുകൂടി കൊടുത്താൽ ആദം ആനന്ദമായി മാറും എന്ന് ചിന്തിച്ചു ദൈവം. ഇതാ ദൈവം ഹവ്വായെ നൽകുകയാണ്. അവർക്ക് സന്തോഷമായി. വീണ്ടും നമ്മൾ പഴയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അബ്രാഹായും സാറയും ദൈവത്തോട് മുഖാമുഖം സംസാരിച്ചവർ, ദൈവത്തിൻ്റെ കൂടെ നടന്നവർ. പക്ഷേ അവരുടെ മുഖം മ്ലാനവതമായിരുന്നു, അവരുടെ ഹൃദയം മ്ലാനവതമായിരുന്നു. ദൈവം ചിന്തിച്ചു, എന്തുകൂടി കൊടുത്താൽ അബ്രാഹവും സാറയും സന്തോഷമാകും? അവരുടെ ദുഃഖത്തിൻ്റെ വിഷമത്തിൻ്റെ കാരണം എന്താണ് എന്ന് ദൈവം മനസ്സിലാക്കി. അവർക്ക് മക്കളില്ല, കുഞ്ഞില്ല. ദൈവം ഇതാ കുഞ്ഞിനെ കൊടുക്കുകയാണ്. ആ കുടുംബം സന്തോഷമായി മാറുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം എപ്പോഴും കൊടുക്കുന്ന സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹം എപ്പോഴും നൽകുന്ന സ്നേഹമാണ്. ഈ സ്നേഹമാണ് പരിശുദ്ധാത്മാവിലൂടെ നമ്മളുടെ ഹൃദയത്തിലേക്ക് ഒഴുകി വരുന്ന സ്നേഹം. നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴുകി വരുന്ന സ്നേഹം. ഈ സ്നേഹം സ്വർഗത്തിൽ നിന്ന് പൊട്ടി ഒഴുകി ഇറങ്ങി വരുന്ന സ്നേഹമാണ്. ഈ സ്നേഹത്തിൻ്റെ ചൈതന്യമാണ്, ഈ സ്നേഹത്തിൻ്റെ അഭിഷേകമാണ് നമ്മുടെ ഹൃദയങ്ങളിൽ നിറയേണ്ടത്. കാരണം എന്താണ്? ഇന്ന് നമ്മുടെ ദാമ്പത്യ ബന്ധങ്ങളിലേക്ക് കടന്നു വരൂ, നമ്മുടെ കുടുംബ ബന്ധങ്ങളിലേക്ക് കടന്നു വരൂ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിലേക്ക് കടന്നു വരൂ. എവിടെയും പ്രശ്നത്തിൻ്റെ മൂലകാരണം, പ്രശ്നത്തിൻ്റെ ആരംഭം സ്നേഹത്തിൻ്റെ പരാതിയാണ്, സ്നേഹത്തിൻ്റെ കുറവാണ്, സ്നേഹത്തിൻ്റെ ശൂന്യതയാണ്. എല്ലാ ബന്ധങ്ങളിലും സ്നേഹം പറ്റിപ്പോയിരിക്കുന്നു. സുഹൃത്ത് ബന്ധങ്ങളിൽ സ്നേഹം പറ്റിപ്പോയിരിക്കുന്നു, ദാമ്പത്യ ബന്ധങ്ങളിൽ സ്നേഹം പറ്റിപ്പോയിരിക്കുന്നു, കുടുംബ ബന്ധങ്ങളിൽ സ്നേഹം പറ്റിപ്പോയിരിക്കുന്നു. കിട്ടാതെ പോയ സ്നേഹത്തെക്കുറിച്ച്, ലഭിക്കാത്ത സ്നേഹത്തെക്കുറിച്ച് പരസ്പരം കുറ്റം പറഞ്ഞ്, പരസ്പരം വഴക്കുണ്ടാക്കി ബന്ധങ്ങൾ അകന്നു പോകുന്ന
കുടുംബ ബന്ധങ്ങൾ അകന്നു പോകുന്ന, ദാമ്പത്യ ബന്ധങ്ങൾ അകന്നു പോകുന്ന, സുഹൃത്ത് ബന്ധങ്ങൾ അകന്നു പോകുന്ന ആത്മീയതയാണ് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാറേണ്ടിയിരിക്കുന്നു പ്രിയമുള്ളവരെ. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചു കഴിഞ്ഞാൽ, ആത്മാവിൻ്റെ അഭിഷേകത്തിലാണ് ഞാൻ എങ്കിൽ, ആത്മാവിലേക്ക് ഞാൻ കടന്നു വന്നാൽ, ആത്മാവിൻ്റെ നിറവിലേക്ക് അഭിഷേകത്തിലേക്ക് ഞാൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്നിലൂടെ സ്നേഹം ഒഴുകുവാനായിട്ട് തുടങ്ങും. ആ സ്നേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ സ്നേഹത്തിൻ്റെ പ്രത്യേകത വിശുദ്ധ ലൂക്കാട് സുവിശേഷത്തിൽ 6-ാം അധ്യായം 31-ാം തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരികയാണ്. മറ്റുള്ളവർ എങ്ങനെ നിങ്ങളെ സ്നേഹിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ, മറ്റുള്ളവരെങ്ങനെ നിങ്ങളോട് പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ, അങ്ങനെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുവിൻ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചൊരു വ്യക്തി, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തിലേക്ക് കടന്നു വന്ന് ദൈവസ്നേഹം ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ട് നിറയപ്പെട്ട ഒരു വ്യക്തി എപ്രകാരമായി തീരുന്നുവെന്ന് തിരുവചനം നമുക്ക് വെളിപ്പെടുത്തി തരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മറ്റുള്ളവരെങ്ങനെ ഞങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുവിൻ. മറ്റുള്ളവരെങ്ങനെ നിങ്ങൾ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് പെരുമാറുവിൻ. മറ്റുള്ളവരെങ്ങനെ നിങ്ങളെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുവിൻ. എൻ്റെ ഭാര്യ എന്നെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ ഭാര്യയെ ആദ്യമേ സ്നേഹിക്കുവിൻ. എൻ്റെ ഭർത്താവ് എന്നെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ ആദ്യമേ ഭർത്താവിനെ സ്നേഹിക്കുവിൻ. എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ തലത്തിലേക്ക്, നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ ബന്ധത്തിലേക്ക് കടന്നു വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുകയാണ്. ഏത് ഹൃദയത്തിൽ നിന്ന് നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ ഒഴുക്കുണ്ടാകുന്നുവോ അവിടെ മാത്രമേ ബന്ധങ്ങൾ ഉണ്ടാകുകയുള്ളൂ. ബന്ധങ്ങൾ ഉണ്ടാകണമെങ്കിൽ, ബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ, ബന്ധങ്ങൾ വളരണമെങ്കിൽ മനുഷ്യഹൃദയത്തിൽ നിന്ന് നിസ്വാർത്ഥമായ സ്നേഹമൊഴുകണം. മനുഷ്യഹൃദയത്തിൽ നിന്ന് നിസ്വാർത്ഥമായ സ്നേഹമൊഴുകുമ്പോൾ മാത്രമേ ബന്ധങ്ങൾ രൂപപ്പെടുകയുള്ളൂ, ബന്ധങ്ങൾ വളരുകയുള്ളൂ, ബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ. ദൈവം യോജിപ്പിച്ച ദാമ്പത്യ ബന്ധം മരണം വരെ നിലനിൽക്കണമെങ്കിൽ, മരണം വരെ വളരണമെങ്കിൽ, മരണം വരെ ഉയരണമെങ്കിൽ നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ ഒഴുക്ക് ജീവിത പങ്കാളിയിൽ വന്ന് നിറയണം. എല്ലാ ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. ദൈവം അടുപ്പിക്കുന്ന, ദൈവം യോജിപ്പിക്കുന്ന, ദൈവം പരിചയപ്പെടുത്തുന്ന എല്ലാ ബന്ധങ്ങളും നിലനിൽക്കണമെങ്കിൽ, ബന്ധങ്ങളിൽ വളരണമെങ്കിൽ, ബന്ധങ്ങളിൽ ഉയരണമെങ്കിൽ, ബന്ധങ്ങളിൽ വളർച്ച പ്രാപിക്കണമെങ്കിൽ നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ അഭിഷേകത്തിലേക്ക് നാം കടന്നു വരണം. നിസ്വാർത്ഥമായ സ്നേഹം ലോകത്തിൽ നിന്ന് ലഭിക്കുന്നതല്ല. നിസ്വാർത്ഥമായ സ്നേഹം സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവിലൂടെ ഒഴുകി എൻ്റെ ആത്മാവിൽ വന്ന് നിറയുന്നതാണ്. അപ്പോൾ നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ ഉടമയായിട്ട് ഞാൻ മാറുമ്പോൾ കിട്ടുന്ന, ലഭിക്കുന്ന സ്നേഹത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ വ്യക്തികളായിട്ട് നാം മാറ്റപ്പെട്ടുകൊണ്ടിരിക്കും. കൊടുക്കുന്ന സ്നേഹത്തിലാണ് ശക്തിയിരിക്കുന്നത്, നൽകുന്ന സ്നേഹത്തിലാണ് ശക്തിയിരിക്കുന്നത്, നൽകുന്ന സ്നേഹത്തിലാണ് അനുഗ്രഹം ഇരിക്കുന്നത്, നൽകുന്ന സ്നേഹത്തിലാണ് സൗഖ്യമിരിക്കുന്നത്, നൽകുന്ന സ്നേഹത്തിലാണ് കൃപയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദാമ്പത്യ ബന്ധമെല്ലാം പർദീസായിലാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുക. ദാമ്പത്യ ബന്ധമെല്ലാം പർദീസ അനുഭവത്തിൽ വളരണമെങ്കിൽ ആത്മാവിലൂടെ കടന്നു വരുന്ന സ്വാർത്ഥമായ സ്നേഹം ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ജീവിത പങ്കാളി സ്നേഹം ഒഴുക്കുവാനായിട്ട് ആരംഭിക്കുമ്പോൾ ആ ഒഴുക്കുന്ന സ്നേഹത്തിലൂടെ ആര് ആ സ്നേഹം സ്വീകരിക്കുന്നുവോ ആ സ്വീകരിക്കുന്ന വ്യക്തിയിലേക്ക് അനുഗ്രഹം ഒഴുകുവാനായിട്ട് തുടങ്ങും, അഭിഷേകം ഒഴുകുവാനായിട്ട് തുടങ്ങും, സൗഖ്യമൊഴുകുവാനായിട്ട് തുടങ്ങും, കൃപയൊഴുകുവാനായിട്ട് തുടങ്ങും, വിടുതൽ ഒഴുകുവാനായിട്ട് തുടങ്ങും. അങ്ങനെ സ്നേഹം സ്വീകരിക്കുന്ന വ്യക്തി ഉന്നതമായ കൃപയിലേക്ക്, ഉന്നതമായ അഭിഷേകത്തിലേക്ക്, ഉന്നതമായ അനുഗ്രഹത്തിലേക്ക്, ഉന്നതമായ സൗഖ്യത്തിൻ്റെ കൃപയിലേക്ക് ഉയർത്തപ്പെടുന്ന വ്യക്തിയായിട്ട് മാറ്റപ്പെടുന്നു. 1 കൊരിന്ത്യർ 14-ാം അധ്യായം 1-ാം തിരുവചനം, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ഒരു ക്രൈസ്തവൻ്റെ, ഒരു വിശ്വാസിയുടെ ഏക ലക്ഷ്യം, ഉന്നതമായ ലക്ഷ്യം സ്നേഹമായിരിക്കണം. കാരണം
പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. ഈ ആത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ആത്മാവിൻ്റെ നിറവിലേക്ക്, ആത്മാവിൻ്റെ അഭിഷേകത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ആന്തരിക സൗഖ്യത്തിൻ്റെ കൃപയിലേക്ക് നാം കടന്നു വരുന്നു. വ്യക്തിബന്ധങ്ങളിലുണ്ടായ എല്ലാ വിള്ളലുകളും മാറുന്നു. വ്യക്തിബന്ധങ്ങളിലൂടെ ഉണ്ടായ എല്ലാ മുറിവുകളും ഉണങ്ങുന്നു. വ്യക്തിബന്ധങ്ങളിലൂടെ എല്ലാ അകൽച്ചകളും മാറുന്നു. വ്യക്തിബന്ധങ്ങളെല്ലാം ആയിരിക്കുന്ന അവസ്ഥയിൽ ഉൾക്കൊള്ളുവാനും സ്നേഹിക്കുവാനും അംഗീകരിക്കുവാനും സാധിക്കുന്ന ഉന്നതമായ തുറവിയിലേക്ക് ഒരാത്മാവിന് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുന്നത് ആ വ്യക്തി സ്നേഹം തന്നെയായ പരിശുദ്ധാത്മാവിൻ്റെ നീർച്ചാലിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമാണ്. നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ലേ? 1 കൊരിന്ത്യർ 13-ാം അധ്യായം 1 മുതൽ 3 വരെ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഈ സത്യമാണ് നമുക്ക് വെളിപ്പെടുത്തി തരിക. ഞാൻ മനുഷ്യരുടെയും മാലാഖമാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചങ്ങലയോ ചിളമ്പുന്ന കൈത്താളമോ ആയിരിക്കും. എനിക്ക് പ്രവചനപരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. എൻ്റെ സർവ്വസമ്പത്ത് ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് യാതൊരു പ്രയോജനവുമില്ല. എത്രയോ വലിയ കാര്യമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരിക. ആത്മീയതയിലേക്ക് നമ്മൾ കടന്നു വന്ന് ദൈവാനുഭവത്തിലേക്ക് കടന്നു വന്ന് പരിശുദ്ധാത്മാവിൻ്റെ നിരവധിയായ വരങ്ങൾ സ്വീകരിച്ച വ്യക്തിയാണെങ്കിലും ഒഴുക്കപ്പെടുന്ന, നൽകപ്പെടുന്ന, കൊടുക്കപ്പെടുന്ന സ്നേഹത്തിൻ്റെ ഉപകരണമല്ല എങ്കിൽ എനിക്ക് യാതൊരു പ്രയോജനവുമില്ല എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരികയാണ്. അത് വെറും ഒരു കൈത്താളമായിട്ട് മാറുന്നു, വിശ്വാസരാഹിത്യമായിട്ട് മാറുന്നുവെന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും, കണ്ണ് ദാനം ചെയ്താലും, എൻ്റെ വൃക്ക മറ്റുള്ളവർക്ക് ദാനം ചെയ്താലും, ശരീരത്തിൻ്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്താലും നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ അഭിഷേകം എൻ്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്നില്ല എങ്കിൽ എനിക്കതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രൈസ് ദി ലോർഡ്. പ്രിയമുള്ളവരെ, നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ അഭിഷേകമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ അഭിഷേകത്തിലേക്ക് നാം കടന്നു വരേണ്ടിയിരിക്കുന്നു. യേശുവിലൂടെ പൊട്ടിയൊഴുകിയ സ്നേഹം നിസ്വാർത്ഥമായ സ്നേഹമാണ്. അഗാപ്പയാകുന്ന ദൈവസ്നേഹം, പാപികളിലേക്ക് ഒഴുകിയ സ്നേഹം, വേദനിപ്പിച്ച ദുഃഖിപ്പിച്ച വ്യക്തിയിലേക്ക് ഒഴുകിയ സ്നേഹം, രോഗികളിലേക്ക് ഒഴുകിയ സ്നേഹം, തകർന്നിരുന്ന വ്യക്തിയിലേക്ക് ഒഴുകിയ സ്നേഹം, ഇങ്ങോട്ട് ലഭിക്കാത്ത സ്നേഹം തരാത്ത വ്യക്തിയിലേക്കും അങ്ങോട്ട് ഒഴുകി